നെക്സ്റ്റ് എന്ന ബ്രാൻഡിൻ്റെ ഒരു ലാപ്ടോപ്പ് സ്റ്റാൻഡാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ വാങ്ങിയത് ഏകദേശം 270 രൂപയ്ക്കാണ് ആമസോണിൽ നിന്ന്. ഒരു പ്ലാസ്റ്റിക് പ്രൊഡക്റ്റാണിത്. ലാപ്ടോപ്പ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഒരു ഉപകാരപ്പെട്ട പ്രൊഡക്റ്റാണിത്. നമ്മൾ വർക്ക് ഫ്രം ഹോമൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ പ്രൊഡക്റ്റ് നന്നായിട്ട് ഉപകാരപ്പെടും. ഒരുപാട് നേരം നമ്മൾ ലാപ്ടോപ്പ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് സ്ട്രെയിൻ ഇല്ലാണ്ടിരിക്കാൻ ഉപകാരപ്പെടും ഈ പ്രൊഡക്റ്റ്. നമുക്ക് പല ആംഗിളിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇതിനൊപ്പം തന്നെ ഒരു മൊബൈൽ സ്റ്റാൻഡ് വരുന്നുണ്ട്. അത് നമുക്ക് ഇതിൽ ഫിക്സ് ചെയ്യാൻ പറ്റും. ഇത് സൈഡിലായിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റും. ഞാൻ ലാപ്ടോപ്പ് വെച്ച് നോക്കുകയാണ്. അപ്പോൾ ഒരു 14 ഇഞ്ച് ലാപ്ടോപ്പ് നമ്മൾ വയ്ക്കുന്നത്. നമുക്ക് ബാക്കിൽ നോക്കി കഴിഞ്ഞാൽ എൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് കാണാൻ പറ്റും. അത്യാവശ്യം നന്നായിട്ട് ഹോൾഡ് ചെയ്യുന്നുണ്ട്. വെയിറ്റ് ഇതിൽ വെയിറ്റ്ലെസ് ലാപ്ടോപ്പാണ്. നമുക്കൊരു 15 ഇഞ്ച് ലാപ്ടോപ്പ് വെച്ച് നോക്കാം. ഈ 15 ഇഞ്ച് ലാപ്ടോപ്പ് അത്യാവശ്യം വെയിറ്റുള്ള പ്രൊഡക്റ്റാണ്. നല്ല വെയിറ്റുള്ള ലാപ്ടോപ്പാണ്. ഏകദേശം 2.5 കിലോഗ്രാംസ് വെയിറ്റ് ഉണ്ട്. എന്നാലും നല്ല ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഈ മൊബൈൽ ചാനലിൽ ഞാൻ മൊബൈൽ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ട് ഞാനൊരു ഹാർഡ് ഡിസ്ക് വയ്ക്കുന്നുണ്ട്.